അപ്പം നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് പിന്നെ വന്നിരിക്കുന്നത് ഗൈസ്. അപ്പം ഇന്ന് ഉണ്ടാക്കണ പോകണമെന്ന് വെച്ചാൽ ന്യൂട്ടലാണ് ഗൈസ് ഉണ്ടാക്കാൻ പോകണം. വീട്ടിൽ തന്നെ വെച്ചിട്ട് കൊക്കോൻ്റെ പൗഡർ വെച്ചിട്ടുണ്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ന്യൂട്ടലാണ് ഗൈസ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ കൂടെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൊടുത്താൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിരിക്കും. അപ്പോൾ അതായിരിക്കും. വേഗം വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിന് ആവശ്യമുള്ളത് പീനറ്റാണ് വേണ്ടത്. അപ്പോൾ ഒക്കെ ഇങ്ങനെ അതിൻ്റെ തോലൊക്കെ എടുക്കണം. നമുക്ക് ഇതൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പം ഇങ്ങോട്ട് നല്ല മിക്സ് ആക്കി കൊടുക്കണം ഗൈസ്. പറയുമ്പോൾ എടുത്താൽ മതി. അപ്പോൾ ഒക്കെ അങ്ങനെ ഇതാക്കി നമുക്കിതൊരു മിക്സിയിലേക്കുള്ള ജാറിലേക്ക് തടിച്ചാം. ഓക്കെ, അപ്പം നമുക്കിത് പൊടിച്ചെടുക്കുക. കാണിച്ചത് എങ്ങനെ അപ്പം നമുക്കിത് പൊടിച്ചെടുക്കാണ്. അപ്പം നമുക്ക് ഇതിലേക്ക് ഷുഗർ പൗഡർ ഇട്ട് വെക്കാം. നമുക്ക് ഇത് മിക്സ് ചെയ്ത് പൊടിച്ചാം. അപ്പോൾ നല്ല അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ് നമ്മളിതാ കൊക്കോ പൗഡറൊക്കെ ഇട്ട് അടിച്ചെടുക്കാൻ പോകുകയാണ്. അപ്പോൾ അടിച്ചെടുത്തിട്ട് കാണാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതാ അപ്പം നമുക്ക് ന്യൂട്ടല ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലായിട്ട് കാണാം. ന്യൂട്ടൽ അങ്ങനെ ഫുള്ള് റെഡി കഴിഞ്ഞു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൊടുത്താൽ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. വീട്ടിൽ കൂട്ടി ടേസ്റ്റ് ഉണ്ട്. കൈ അമ്മി